സ്പെഷ്യൽ കക്കടി റൈത്ത. നമുക്ക് ഈ കക്കടി വെച്ചൊരു റേറ്റ ഉണ്ടാക്കാം. അതിനകത്ത് 5-6 അല്ലി വെളുത്തുള്ളിയും ഈ പച്ചമുളകും ഈ സവാളയും ഈ കറിവേപ്പിലയും കൂടെ നമുക്ക് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചുകൊണ്ട് വരാം. വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് വരാം. അടിച്ചു വെച്ചിരുന്ന തൈര് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കക്കടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മളത് വൃത്തിയായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇനി അതിൻ്റെ ചെറിയ 2 കക്കടിയുടെ പീസ് ഇട്ട് കൊടുക്കുക. പുതിന ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. സ്പെഷ്യൽ കക്കടി റൈത്ത.